പരിസ്ഥിതി ദിനത്തിൽ നമ്മുടെ മനസ്സിൽ ആദ്യം എത്തിച്ചേരുന്നത് മരങ്ങളാണ്. സുഗതകുമാരി ടീച്ചറുടെ ഒരു മരക്കവിതയുണ്ട്, വളരെ പ്രസിദ്ധമാണ്, എല്ലാവരുടെ മനസ്സിലും ഉണ്ടാകും. കാട്ടിലെ കിളികൾക്ക് മരം വേണം, നാട്ടിലെ മനുഷ്യർക്കും മരം വേണം, ചിരിക്കുന്ന കുഞ്ഞിനും പറക്കുന്ന തുമ്പിക്കും മരിക്കുന്ന വൃദ്ധനും മരം വേണം. ഇതിങ്ങനെ തുടർന്നു പോകും ആ കവിത. പിന്നെയോ കണ്ണിന് കുളിരാകുന്നതിനെ പറ്റി, അങ്ങനെ മണ്ണിൻ്റെ നനവാകുന്നതിനെ പറ്റിയൊക്കെ പറയും. ശ്വസിക്കാൻ വേണ്ട വായു തരുന്നതിനെ പറ്റിയൊക്കെ നമ്മൾ സാധാരണയായി ഈ കവിതയിൽ കേൾക്കാം, മനസ്സിലാക്കാം. ഇവിടെ ഞാൻ പറയാൻ പോകുന്നത്, പ്രിയ കുഞ്ഞുങ്ങളെ, മരങ്ങൾ നമ്മുടെ ഭൂമിയെ എങ്ങനെയാണ് സംരക്ഷിക്കുന്നത് എന്നുള്ളതാണ്. മരങ്ങളില്ലാത്ത ഒരു നാടിനെ മരുഭൂമി എന്നാണ് പറയുക. ശ്വാസം കിട്ടില്ല ചിലപ്പോൾ കേട്ടോ. കടലിൽ നിന്നും കാറ്റടിച്ചിട്ട് അവിടെ എത്തുന്നില്ല എങ്കിൽ ശ്വാസം കിട്ടില്ല. ഭൂമിയിൽ ഏറ്റവും കൂടുതൽ ശ്വാസം ലഭിക്കുന്നത് കടലിലെ പായലുകളിൽ നിന്നാണെങ്കിൽ ഭൂമിയിൽ ഏറ്റവും കൂടുതൽ ശ്വാസം നൽകുന്നത് നമ്മുടെ മരങ്ങളാണ്. മരങ്ങളെല്ലാം സൂര്യൻ്റെ ചൂട് ആകാശത്തു നിന്ന് താഴോട്ട് വരുമ്പോൾ അതിനെ മുഴുവനും, നിങ്ങളൊന്ന് വെറുതെ നോക്ക്, കുപ്പായമില്ലാതെ നട്ടുച്ചയ്ക്ക് വെയിലത്ത് നമുക്ക് നിൽക്കാൻ പറ്റുമോ? പക്ഷേ ഈ ഇലകളൊക്കെ ആ ചൂടിനെ അങ്ങനെ സ്വീകരിക്കും. എന്നിട്ട് ആ ചൂടിനെ സ്വീകരിക്കുക മാത്രമല്ല, ഏറ്റവും ഭൂമിയുടെ അടിയിൽ വേനൽക്കാലത്താണെങ്കിൽ കിണറിൻ്റെ ഏറ്റവും താഴ്ചയിലെ വെള്ളം ഉണ്ടാവുക, അവിടെ നിന്നും വെള്ളത്തെ എടുത്തു കൊണ്ടുപോയി ഏറ്റവും മുകളിൽ ഇലകൾ വെച്ച് അത് രണ്ടും സംയോജിപ്പിച്ച് അന്തരീക്ഷ വായുവിൽ നിന്നും ഒരു കാർബൺ ഡൈ ഓക്സൈഡ് എന്ന് പറഞ്ഞ് വിഷവാതകത്തെയും വലിച്ചെടുക്കും. അതിനെയും ചേർത്ത് സംയോജിപ്പിച്ചിട്ട് അത് പുറത്തേക്ക് വിടുന്നത് നമുക്ക് ശ്വസിക്കാനുള്ള പ്രാണവായുവാണ്. നമ്മളെ നിലനിർത്താൻ വേണ്ടി നമ്മളൊക്കെ കുറേ നേരം മൂക്ക് പിടിച്ച് എന്ത് സംഭവിക്കുന്നറിയാം? നേരത്തെ പറഞ്ഞ ഈ കാർബൺ ഡൈ ഓക്സൈഡ് എന്നുള്ള വിഷവസ്തു നമ്മുടെ ശരീരത്തിനകത്ത് നിറഞ്ഞിട്ട് കണ്ണിലെ രക്തക്കൊഴലും മൂക്കിലെ രക്തക്കൊഴലും ചെവിയിലെ രക്തക്കൊഴലൊക്കെ പൊട്ടിപ്പോകും, രക്തം പുറത്തേക്ക് വരും. അത്ര മാരകമായ വിഷത്തെ ഈ മരങ്ങളെല്ലാം പിടിച്ചെടുക്കും. ആ പിടിച്ചെടുത്തിട്ട് മനുഷ്യർക്കെല്ലാം ശ്വാസം കൊടുക്കും. നിങ്ങളൊരു മരത്തിൻ്റെ കൊമ്പ് വെട്ടാൻ പോകുന്നുണ്ടെങ്കിൽ അയാൾക്കും ശ്വാസം കൊടുക്കും. പ്രാണികൾക്കും പക്ഷികൾക്കും ജീവികൾക്കെല്ലാം ശ്വാസം കൊടുത്തിട്ട് ഭൂമിയെ നിലനിർത്തുന്ന ഈ മരങ്ങളെക്കുറിച്ചാണ് നാം ആദ്യം ആലോചിക്കുക. ആ മരങ്ങളെ നാം സംരക്ഷിക്കേണ്ടതുണ്ട്. എല്ലാ മരങ്ങളും ഒരുപോലെയാണോ? അല്ല. മരങ്ങളിൽ എന്തൊക്കെ വൈവിധ്യങ്ങളാണെന്നറിയാമോ? ചില മരങ്ങൾ ചില കാലത്താണ്, ചില മരങ്ങൾ മഴക്കാലത്തും പൂക്കാറുണ്ട്. പക്ഷേ സാധാരണ എല്ലാ മരങ്ങളും എന്ത് ചെയ്യുന്നറിയാം? വേനൽക്കാലത്ത് മാത്രമേ പൂക്കൂ. അതിനുള്ള കാരണം, മഴക്കാലത്ത് ചെറിയ ജീവികൾ, ചെറിയ സസ്യങ്ങളെ ഉണ്ടാവുള്ളൂ, അവ കുറച്ചു കാലം ജീവിക്കുള്ളൂ. അപ്പോൾ മരം പറയും, നീ ഇപ്പോൾ പൂത്തിട്ട് ഇപ്പോൾ വിത്തൊക്കെ ഉണ്ടായിട്ട് നീ മരിക്കുമല്ല, അത്രയും കാലം നീ തന്നെ പൂവിട്ടോളൂ. പിന്നെ കുറച്ച് ചെറിയ കുറ്റിച്ചെടികളോട് പറയും, അത് ഓണ സമയത്തല്ല, നിങ്ങളും പൂവിട്ടോളൂ, എനിക്ക് കുറേ കാലം കഴിഞ്ഞാൽ എൻ്റെ വേര് വളരെ താഴ്ചയിലേക്ക് പോയിട്ട് വെള്ളമെടുക്കാം, എനിക്ക് അന്ന് പൂവിടാം. അങ്ങനെ ഓരോ സസ്യവും ഓരോ കാലത്ത് പൂവിട്ട് ഏത് മാസം നോക്കിയാലും നമ്മുടെ ചുറ്റുവട്ടത്തും പൂവുണ്ടാകും. കാരണം നമ്മുടെ ചുറ്റുവട്ടത്തുമുള്ള പ്രാണികളെയും പൂമ്പാറ്റകളെയും നിലനിർത്തേണ്ടത് ഈ മരങ്ങളും സസ്യങ്ങളുമാണ് എന്നുള്ളത് അവർക്കറിയാം. അതുകൊണ്ട് വേനൽക്കാലത്ത് എവിടെയും വെള്ളമില്ലാത്ത സമയത്ത് പൂക്കളൊന്നും ഇല്ലാതിരുന്നെങ്കിൽ ഈ പൂമ്പാറ്റകളൊക്കെ എവിടെ പോയി തേൻ കുടിക്കും? എല്ലാം ചത്തുപോവില്ലേ? അപ്പോഴാണ് മരം പറയാൻ, ഞാൻ ഏതായാലും നിങ്ങൾക്ക് വേണ്ടി മരം വലിച്ചെടുക്കുന്ന വെള്ളം മാത്രമല്ല കേട്ടോ, അത് തേൻ ചേർത്തിട്ട് പറയും, തേനൂറുന്ന നല്ല പൂന്തേനുണ്ട്, വരൂ കുടിച്ചോളൂ എന്ന് പറഞ്ഞ് അവയ്ക്ക് കൊടുക്കും. അങ്ങനെ ഭൂമിയിലുള്ള എല്ലാ ജീവികളെയും നിലനിർത്തുന്നത് ഒരു തരത്തിൽ സസ്യങ്ങളാണ്. അവ എല്ലാ കാലത്തും പൂക്കുന്നു, എല്ലാ കാലത്തും കായ്ക്കുന്നു, അവ എല്ലാ കാലത്തും പച്ചപ്പുണ്ടാക്കുന്നു. നല്ല വേനലാകുമ്പോൾ അവ ഇല താഴേക്കിട്ടിട്ട് എന്ത് ചെയ്യുന്നറിയാം? ഈ മണ്ണ് ഭയങ്കര ചൂടായിട്ട് മണ്ണിലെ വെള്ളമെല്ലാം ആകാശത്തേക്ക് പോകുമല്ലോ, അപ്പോൾ കിണർ വറ്റും. അപ്പോൾ മരം പറയും, ഞാൻ എൻ്റെ ഇലകളെ ഉണക്കിയിട്ട് താഴെ ഇടാം, നല്ലൊരു പുതപ്പ് പോലെയാക്കാം. പുതപ്പാകുമ്പോൾ താഴേക്ക് വെയിലെത്തില്ലല്ലോ. അങ്ങനെയും വെള്ളം തരാൻ വേണ്ടിയിട്ട്
പിന്നെ വരുന്ന ഏതൊക്കെയോ പക്ഷികൾക്ക്, എവിടെ നിന്നൊക്കെയോ വരുന്ന പക്ഷികൾ, യൂറോപ്പിൽ നിന്നൊക്കെ ഇവിടേക്ക് പക്ഷികൾ വരാറുണ്ട്. വളരെ ചെറിയ വാർബ്ലറൊക്കെ വരാറുണ്ട്. ആ പക്ഷികൾക്ക് ഇടം കൊടുക്കും. നമ്മുടെ നാട്ടിലുള്ള പക്ഷികളോട് പറയും, നീ ഇവിടെ പിന്നെ കൂട് കെട്ടിക്കോളൂ. അങ്ങനെ കൂട് കെട്ടാനും ഒക്കെ ഇടം കൊടുക്കുന്ന ആ മരങ്ങളാണ് പ്രിയ കുഞ്ഞുങ്ങളെ നമ്മുടെ ഭൂമിയുടെ ജീവൻ. പക്ഷെ ഇന്ന് മരങ്ങൾ എല്ലാം റോഡ് വികസനത്തിൻ്റെ പേരിൽ ഇല്ലാതെയാവുകയാണ്. നമ്മുടെ കെട്ടിടത്തിൻ്റെ വികസനത്തിൻ്റെ പേരിൽ ഇല്ലാതെയാവുകയാണ്. പല കുട്ടികളും മരം നടുന്നുണ്ടെങ്കിലും ആ മരങ്ങളെല്ലാം തന്നെ നമ്മൾ സംരക്ഷിക്കുന്നതേ ഇല്ല. പലരും വെള്ളമൊഴിക്കുന്നില്ല, അതിൻ്റെ വളർച്ചയെ നോക്കുന്നില്ല, സംരക്ഷിക്കാതിരിക്കുന്നു. സംരക്ഷിക്കേണ്ടതുണ്ട് മരങ്ങളെ. മാത്രവുമല്ല, നമ്മുടെ ഈ മരങ്ങളാണ് ഭൂമിയുടെ നട്ടെല്ല് എന്ന തിരിച്ചറിവോടെ നമുക്ക് ഈ മരങ്ങളെ സംരക്ഷണ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടുകൊണ്ട് ഭൂമിയുടെ സംരക്ഷണത്തിൽ ഏർപ്പെടാം എന്ന് മാത്രമാണ് ഈ സമയത്ത് നിങ്ങളോട് പറയാനുള്ള. ഏവർക്കും നന്ദി.